ഓസീസിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് പിന്നാലെ ഏകദിന പരമ്പരയിലും ഇന്ത്യ ഏറ്റുമുട്ടുന്നുണ്ട്. മൂന്നേകദിനമടങ്ങിയ ഒരു പരമ്പരയാണിത്. വരുന്ന മാർച്ച് 17, 19, 22 തീയതികളിലായിട്ടാണ് ഏകദിനങ്ങളിൽ ഇന്ത്യയും ഓസീസും നേർക്കുനേരെ വരിക. മുംബൈ, വിശാഖപട്ടണം, ചെന്നൈ എന്നീ വേദികളിലായിട്ടാണ് പരമ്പര അരങ്ങേറുക. അതേസമയം ഈ പരമ്പരയ്ക്ക് ആവശ്യമായ ടീമിനെ BCCI ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലയാളി താരം സഞ്ജുവിനെ ടീമിലേക്ക് പരിഗണിച്ചില്ല എന്നത് ആരാധകരെ അമ്പരപ്പിക്കുന്ന കാര്യമായിരുന്നു. പരുക്ക് മാറി തിരിച്ചു വന്നിട്ടും ഫിറ്റാണെന്ന് തെളിയിച്ചിട്ടും ഏകദിനത്തിൽ ഏറെക്കാലമായി മികച്ച ശരാശരിയിൽ ബാറ്റ് ചെയ്തിട്ടും സഞ്ജുവിനെ തഴയുകയാണ്. അതേസമയം ന്യൂസിലാന്റുമായുള്ള പരമ്പരയിൽ അങ്ങേയറ്റം മോശം പ്രകടനം പുറത്തെടുത്തിട്ടും ഇഷാൻ കിഷൻ ടീമിൽ ഇടം നേടി. ടീമിലേക്ക് വരികയാണെങ്കിൽ ഓസീസിനെതിരായ ആദ്യ ഏകദിനത്തിൽ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ പങ്കെടുക്കില്ല. കുടുംബപരമായ കാരണം ചൂണ്ടിക്കാട്ടിയാണ് താരം അവധി വാങ്ങിയത്. അതോടെ ഹർദിക് പാണ്ഡ്യ ആദ്യ ഏകദിനത്തിൽ ഇന്ത്യയെ നയിക്കുമെന്ന് ഉറപ്പായി. ഓസീസിനെതിരായ മൂന്ന് മത്സര ഏകദിന പരമ്പരയ്ക്കായി BCCI പ്രഖ്യാപിച്ച ഇന്ത്യൻ ടീം ഇങ്ങനെയാണ്. രോഹിത് ശർമ്മ, ശുഭമാൻ ഗിൽ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, സൂര്യകുമാർ യാദവ്, KL രാഹുൽ, ഇഷാൻ കിഷൻ, ഹർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ്, വാഷിംഗ്ടൺ സുന്ദർ, യുസ്വേന്ദ്ര ചഹാൽ, മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ്, ഉമ്രാൻ മാലിക്, ശർദുൽ താക്കൂർ, അക്സർ പട്ടേൽ, ജയദേവ് ഉനദ്കട്ട്.